ഹലോ എവ്രി വൺ. ഇന്ന് ഞാൻ ഇവിടെ കാണിക്കാൻ പോകുന്നത് എൻ്റെ ഫ്രിഡ്ജ് ഓർഗനൈസേഷൻ ആണ്. ഫ്രിഡ്ജ് ക്ലീൻ ചെയ്തിട്ട് കുറച്ച് നാളായി. അപ്പം ഇന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ചെയ്യുമ്പോൾ നിങ്ങൾക്കും കാണിച്ചു തരാം ഞാൻ എങ്ങനെയാണ് ഓർഗനൈസ് ചെയ്യണേ എന്നുള്ളത്. അപ്പം വരൂ നോക്കാം എങ്ങനെയാണ് ഞാൻ ഓർഗനൈസ് ചെയ്യണേ എന്ന് കാണാം. നമ്മുടെ ഫ്രിഡ്ജ് ഇതപ്പോൾ കണ്ടില്ലേ, എല്ലാം ഡിസ്ഓർഗനൈസ്ഡ് ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പം ഇതൊന്ന് നമുക്ക് ഓർഗനൈസ് ചെയ്യാം. ആദ്യം നമുക്ക് ഫ്രിഡ്ജിൽ നിന്ന് സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റാം ഓരോന്നായിട്ട്. എന്നിട്ടിപ്പോൾ ഞാൻ ലൈനർ വെച്ചിട്ടില്ല, ഇനി ഞാൻ ലൈനർ വെക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം മാറ്റിയ ശേഷം നമ്മുടെ ഓൾ പർപ്പസ് ക്ലീനർ അത് വെച്ചിട്ടാണ് ഇതപ്പോൾ ക്ലീൻ ചെയ്യാൻ പോകുന്നത്. പിന്നെ ഈ മൈക്രോ ഫൈബർ ക്ലോത്ത് വെച്ചിട്ട് വൃത്തിക്ക് അങ്ങോട്ട് ക്ലീൻ ചെയ്യുകയാണ്. ഇതിപ്പോൾ നല്ല ക്ലീൻ ആക്കിയിട്ടുണ്ട്. ട്രേ എല്ലാം മാറ്റി വൃത്തിയിൽ ക്ലീനാക്കി. ഇനിയിപ്പോൾ ഇത് ഐക്യെന്ന് മേടിച്ച ലൈനറാണ്. അപ്പോൾ ഇത് കറക്റ്റായിട്ട് സൈസ് കട്ട് ചെയ്തിട്ട് വിരിച്ചിട്ടിട്ടുണ്ട്. എല്ലാം വിരിച്ചത് അപ്പോൾ വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ സാധനങ്ങളൊക്കെ വെക്കാൻ പോവുകയാണ്. അപ്പോൾ അങ്ങനെ ഫ്രിഡ്ജ് നീറ്റാക്കി ഇട്ടിട്ടുണ്ട്. നമ്മുടെ ഫ്രിഡ്ജൊക്കെ ഓർഗനൈസ് ചെയ്തു. ഇനിയിപ്പോൾ നോക്കൂ ഞാൻ എങ്ങനെ ഓർഗനൈസ് ചെയ്തിരിക്കണം എന്നുള്ളത്. കണ്ടില്ലേ മുകളിൽ ഇപ്പം നമ്മുടെ കൂട്ടാൻ പാല്, തൈര്, അത് എക്സ്ട്രാ വന്ന ചോറ് ഒക്കെ മുകളിൽ വെച്ചിട്ടുണ്ട്. ബ്രെഡും പിന്നെ വെജിറ്റബിൾസൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ട്രെയിലും വെജിറ്റബിൾസ് വെച്ചിട്ടുണ്ട്. താഴെ എല്ലാം അങ്ങനെ നീറ്റാക്കിയിട്ടുണ്ട്. സൈഡ് റാക്കിൽ ഇവിടെ മുഴുവൻ നമ്മുടെ ബേക്കിംഗ് ഐറ്റംസ്, എന്താ പറയുക, സോഡ ബൈകാർബണേറ്റും ബേക്കിംഗ് പൗഡറും നമ്മുടെ എസെൻസുകൾ ഇതൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ നമുക്ക് എക്സ്ട്രാ വരുന്ന നമ്മുടെ ഈ ഇൻസെക്ട്സ് ഒക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ നമ്മുടെ ചുക്കുപൊടി, കായപ്പൊടി, ആരോറൂട്ട് പൗഡർ, കിസ്മിസ് അങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ താഴെ എക്സ്ട്രാ നട്ട്സ്, ജാം, പിന്നെ കൊക്കോ പൗഡർ, താഹിനി, നമ്മുടെ സോയാ സോസ്, പിന്നെ ഗരം മസാല, അങ്ങനെ എല്ലാം നീറ്റായിട്ട് ഇങ്ങനെ ഒതുക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഇങ്ങനെയാണ് ഓർഗനൈസ് ചെയ്തിരിക്കുന്നത്. കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങളും ഓർഗനൈസ് ചെയ്യുന്നുണ്ടാകുമല്ലോ. ഞാൻ എങ്ങനെ ഓർഗനൈസ് ചെയ്തതെന്നുള്ളതാണ് കാണിച്ചു തന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കണം. എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. താങ്ക് യു ഫോർ വാച്ചിങ് മൈ യൂട്യൂബ് ചാനൽ.